ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരിമുരളീരവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. ഇന്ന് നമുക്ക് 7ഉം 8ഉം ശ്ലോകങ്ങൾ എങ്ങനെ വായിക്കാമെന്ന് നോക്കാം. ശ്രീമദ് നാരായണീയം ദശകം 14 കപിലാവതാരം ശ്ലോകം 7. സ പുനസ്തുതുപാസനപ്രഭാവാദ് ദയിതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരത് ദേവപഥേഷു ദേവഹൂത്യാ. ഈ ശ്ലോകം എങ്ങനെ ചൊല്ലാന്ന് നോക്കാം. സ പുനസ്ത്വതുപാസനപ്രഭാവാദ്, അത് പിരിച്ചു പറയുമ്പോൾ ത്വത് ഉപാസന പ്രഭാവാത്, അങ്ങനെ അത് ചേർത്ത് ചൊല്ലുമ്പോൾ പുനസ്ത്വതുപാസന സാന്നും കൂടി വരുമ്പോഴേ ത്വത് എന്നുള്ളതിന് സാന്നും കൂടി വരും. അപ്പോൾ സ്ത്വതുപാസന, പുനസ്ത്വതുപാസന, ദ എന്നുള്ളത് ദയയുടെ ദ എന്നാണ്. പ്രഭാവാത്, പ്രഭാ എന്ന് നല്ല ഉറപ്പിച്ച് പറയാനുള്ളതാണ്. പ്രഭാവാത് ത് എന്നാണ്. ഇൽ എന്നാണ് ഇട്ടിട്ടുണ്ടാവുക. പഴയ പുസ്തകത്തിലൊക്കെ എന്നിട്ടിട്ടുണ്ടാവും. അതൊക്കെ ത് എന്നാണ് നമ്മൾ വായിക്കേണ്ടത്. പുതിയ ബുക്കിലൊക്കെ തന്നെയാവും. ഇവിടെ എന്നാണ് ഇട്ടിരിക്കുന്നത്. പ്രഭാവാത് എന്നാണ് അവിടെ. ഞാൻ പഴയ പുസ്തകത്തിലത്തെ ശ്ലോകമാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്ന് വായിക്കണം. ഇവിടെ എന്നല്ല എന്ന് വായിക്കണം. ദയിതാ കാമകൃതേ, ദയിതാ ദ എന്ന് ദയയുടെ ദ എന്നാണ്. ദയിതാ കാമകൃതേ, കൃതേ 2 പ്രാവശ്യം, കൃതേ കൃതേ വിമാനേ നീട്ടിയിട്ട് വനിതാകുലസങ്കുലോ, വനിതാകുലസങ്കുലോ ങ്ക എന്നുള്ളത് ശ്രദ്ധിച്ചോളൂ. അക്ഷരം സങ്കുലോ നീട്ടിയിട്ട് നവാത്മാ. ഇവിടെ നോക്കൂ, ഈ വാക്കിൻ്റെ ഫസ്റ്റിലാണ് ഈ അക്ഷരം വന്ന്. അപ്പോൾ നമ്മൾ എന്ന് ഉച്ചരിക്കണം. നവാത്മാ. ഇവിടെ അതുപോലെ താമ എന്നാണ്. താമ ചേർത്ത് എഴുതാണ് മാ. നവാത്മാ ത് മാ, നവാത്മാ. വ്യഹരത്, ഇവിടെയും ഇൽ എന്നാ വിട്ടിട്ടുണ്ടാവുക. ത് എന്നാണത്. വ്യഹരത്, വ്യ നവള ചിഹ്നം ശ്രദ്ധിച്ചോളൂ. ദേവപഥേഷു, ദേവ ദ എന്നുള്ളത് ദയയുടെ ദ എന്നാണ്. ദേവപഥേഷു ഥ എന്നുള്ളത് രഥത്തിൻ്റെ ഥ എന്നാണ്. നന്നായിട്ട് ഊന്നി പറയണം. ദേവഹൂത്യ, ദേവഹൂ എന്ന് നന്നായിട്ട് നീട്ടി പറയണത്. ദേവഹൂത്യ ദീർഘം. ദ എന്നുള്ളത് ദയയുടെ ദ എന്നാണ്. ദേവഹൂത്യ അങ്ങനെ നിർത്താം. സ പുനസ്ത്വതുപാസനപ്രഭാവാത് ദയിതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരത് ദേവപഥേഷു ദേവഹൂത്യാ. അടുത്തത് 8ാമത്തെ ശ്ലോകം. ശതവർഷമഥവ്യതീത്യ സോയം നവകന്യാ സമവാപ്യ ധന്യരൂപാ വനയാനസമുദ്യതോപി കാന്താഹിതകൃത്വജ്ജനനോത്സുകോന്യവാത്സീത്. ഈ ശ്ലോകം എങ്ങനെ ചൊല്ലുകയെന്ന് നോക്കാം. ശതവർഷം അഥ, അത് ചേർത്തിട്ടാണ് ശതവർഷമഥ. ഥ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. വ്യതീത്യ, വ്യ നവള ചിഹ്നം ശ്രദ്ധിച്ചോളൂ. തീത്യ 2ഉം ഫസ്റ്റിലത്തെ ത എന്നാണ്. ത്യ നവള ചിഹ്നം ശ്രദ്ധിച്ചോളൂ. സ അയം, അതാണ് സോയം. ഇവിടെ അവഗ്രഹ ചിഹ്നമുണ്ട്. പക്ഷെ നമ്മൾ ആന്ന് പറയണ്ട, അയം എന്ന് അങ്ങനെ പറയണ്ട. സോന്ന് നീട്ടിയിട്ട് യം എന്ന് പറഞ്ഞാൽ മതി. നവകന്യാ, നവ
ചെറിയൊരു വാക്കാണ്. ഫസ്റ്റിൽ ഈ അക്ഷരം വരുകൊണ്ട് നമ്മളത് നാന്ന് ഉച്ചരിക്കണു. നവ നവ. കന്യാ ദീർഘമുണ്ട് വിസർഗമുണ്ട്. ഇവിടെ കണ്ടില്ലേ രണ്ടാമതാണ് ഈ അക്ഷരം വരുന്നത്. അപ്പോൾ നമ്മൾ നാന്നാണെന്ന് ഉച്ചരിക്കേണ്ടത്. പിന്നെ ഈ ചിഹ്നം വരുമ്പോഴും ന്യ എന്നാണ് വരിക എപ്പോഴും. കന്യാ അവിടെ വിസർഗം ഇല്ലാതെയും ചൊല്ലാം നമ്മൾക്ക്. കന്യാസമവാപ്യ ഈ സാന്ന് ഡബിളായിട്ട് പറഞ്ഞാൽ മതി. വിസർഗം ഇല്ലാതെ ചൊല്ലുകയാണെങ്കിൽ കന്യാന്ന് നീട്ടിയിട്ട് ഈ സാന്ന് ഡബിളായിട്ട് പറയുക. സ ഒന്ന് ഊന്നിയിട്ട്. കന്യാസമവാപ്യ ധന്യരൂപാ. ധ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. ന്യ എന്നാവാനുള്ള ചിഹ്നം ശ്രദ്ധിച്ചോളൂ. ധന്യരൂപാ നീട്ടിയിട്ട് വിസർഗം. വനയാന സമുദ്യത അപി അത് ചേർത്തിട്ടാണ് വനയാന സമുദ്യതോപി. അവഗ്രഹ ചിഹ്നമുണ്ട്. നമ്മൾ തോന്നി നീട്ടിയിട്ട് പി എന്ന് പറഞ്ഞാൽ മതി. വനയാന ഇവിടെ കണ്ടില്ലേ രണ്ടാമതൊക്കെയാണ് വരുന്നത് ഈ അക്ഷരം. അപ്പം നമ്മൾ നാന്നാണ് ഉച്ചരിക്കുക. വനയാന സമുദ്യതോ നീട്ടിയിട്ട് പി. ദ്യ എന്നുള്ളതിൻ്റെ ദ എന്ന് ദയയുടെ ദ എന്നാണ്. കാന്താ കാന്താഹൃദ കൃത്വജനനോത്സുകോ ഒന്നിച്ചിട്ട് ആണത് ചേർത്ത് എഴുതിയിരിക്കുകയാണ്. കാന്താഹിതകൃത് ത്വത് ജനനോത്സുകോ അത് ഒന്നിച്ച് ചേർത്തിട്ട് കാന്താഹിതകൃത്വജനനോത്സുകോ അങ്ങനെ ചേർത്ത് എഴുതിയിരിക്കുകയാണ്. കൃത്വ ത്വ എന്ന് രണ്ട് താന്നുണ്ട്. കൃത് ത്വത് ജനനോത്സുകോ എന്നാണത്. അത് ചേർത്തെഴുതുമ്പം ഇവിടെ രണ്ട് താന്നും വരും രണ്ട് ജാന്നും വരും. ഹിതകൃത്വജനനോത്സുകോ. ത സ എന്നാണ് സ എന്നുള്ളത്. സുകോ ത് സ അത് ചേർത്ത് സ എന്ന് വരും. സുകോ. ന്യവാത്സീത് ന്യവാത്സീത് ഇവിടെ അതുപോലെ തന്നെയാണ്. ത് സ അപ്പോൾ സ ചേർത്തിട്ട് പറയുമ്പോൾ ന്യവാത്സീത് അത് ഒന്ന് ചേർത്ത് എഴുതിയിരിക്കുകയാണ്. താ സ എന്ന് ചേർത്തിട്ട് ന്യവാത്സീത് അങ്ങനെ നിർത്തണം. ഇവിടെ കണ്ടില്ലേ നമ്മൾ വിചാരിക്കും ഫസ്റ്റിലാണല്ലോ ഇത് വരുന്നത് അപ്പം നാന്നാണ് ഉച്ചരിക്കുക എന്ന്. ഈ ചിഹ്നം വരുമ്പോൾ എപ്പോഴും ന്യ എന്നാണ് ഉച്ചരിക്കേണ്ടത്. ന്യവാത്സീത് അങ്ങനെ നിർത്താം. ശതവർഷമഥവ്യതീത്യ സോയം നവകന്യാസമവാപ്യ ധന്യരൂപാ വനയാനസമുദ്യതോപി കാന്താഹിതകൃത്വജനനോത്സുകോന്യവാത്സീത്. ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ. ഹരിനാരായണ ജയ നാരായണ ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.